വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 49 മുതൽ 52 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ഓർമ്മിക്കുക, യേശുക്രിസ്തു മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ടും അധ്വാനിച്ചും ജീവിച്ചുവെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. അധ്വാനമില്ലാത്ത ജീവിതമാണ് കൂടുതൽ അപമാനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അത് നേട്ടങ്ങളെക്കാൾ നഷ്ടങ്ങൾ കൊണ്ടുവരുന്നു. അധ്വാനിക്കാതെ നേടുന്ന സമ്പാദ്യങ്ങളെക്കാൾ ത്യാഗങ്ങൾ ഏറ്റെടുത്ത് കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന നേട്ടങ്ങളാണ് കൂടുതൽ ആസ്വാദ്യകരം. പണിയായുധം കയ്യിലെടുക്കാതെ പണിയുവാൻ സാധിക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അധ്വാനിക്കാതെ സ്വന്തമാക്കുവാൻ പരിശ്രമിക്കുന്ന പലതുമായിരിക്കും അമിതമായ ധൂർത്തിലേക്ക് ഒരുവനെ നയിക്കുക. എളുപ്പത്തിൽ വിജയിക്കുവാൻ കുറുക്കുവഴികൾ തേടുന്നത് അപമാനത്തിനുള്ള പാത തുറക്കലാണ്. ധൂർത്തും ആഡംബരവും സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. പണം അനാവശ്യമായി ചെലവഴിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ വിലയില്ലാത്തവനായി തീരുമെന്ന തെറ്റിദ്ധാരണയിലേക്ക് മനുഷ്യനെന്ന് തരം താഴ്ന്നു. അധ്വാനത്തിന്റെ ശേഷി അവന്റെ വിശ്വാസത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. ജീവിതത്തിന്റെ താളങ്ങൾ ക്രമീകരിക്കുവാൻ കഠിനാധ്വാനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അധ്വാനത്തിന്റെ മഹാത്മ്യം എന്താണെന്ന് തിരിച്ചറിയാനും അതിൽ ആത്മാഭിമാനം കൊള്ളുവാനും നമുക്ക് കഴിയണം. യേശു ജീവിതത്തിലൂടെ അധ്വാനത്തിന്റെ മഹത്വവും ആവശ്യകതയും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്തു ജീവിച്ചു. നമുക്കും ആ യേശുവിന്റെ പാത പിന്തുടരുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മെഴുകുതിരി പോലൊരുകിടാൻ വരമേകണേ, ഗോതമ്പുമണി പോലഴുകിടാൻ കൃപയേകണേ. ഈ ഭൂമിയിൽ ഒപ്പാനി എന്നെ മാറ്റിടണേ. മെഴുകുതിരി പോലൊരുകിടാൻ വരമേകണേ, ഗോതമ്പുമണി പോലഴുകിടാൻ കൃപയേകണേ. അനുതാപമെന്നിൽ നൽകിടണേ. മിഴിനീരിനാൽ നിൻ തിരുപാദം കഴുകുവാൻ അനുതാപമെന്നിൽ നൽകിടണേ. എനിക്കുള്ളതെല്ലാം പങ്കുവച്ചിടുവാൻ തിരുഹൃദയം നീ നൽകിടണേ. സ്നേഹിതർക്കായി സ്വയം ബലിയാകുവാനായി നിൻ സ്നേഹമെന്നീ പൊതിഞ്ഞിടട്ടെ. മെഴുകുതിരി പോലൊരുകിടാൻ വരമേകണേ, ഗോതമ്പുമണി പോലഴുകിടാൻ കൃപയേകണേ.
ഒഴുകിടാൻ വരമേകണേ. ഗോതമ്പുമണി പോലഴുകിടാൻ കൃപയേ